everyone and welcome back to my channel Gogla with Kirti. Appo innathe video nammal kaanan povunnathu what's in my bag challenge aanu. So idu actually njan randamtha roshana cheyanaatta nammal channel la munne cheedittundarunnu adum idu pole eppol oru trip eppolarunnu cheedittundarunnathu pakshe adil undayirunna oru prashnam endha nanchal njan eppolum travel cheyumba kondavana ella saanangalum njan adile kanichittundarunnu. So korche overcrowded aayittu endha paraya bayangara bulky aayirunnu. ഇത്തവണ ഞാൻ മേ ബി ഇയേഴ്സ് ഓഫ് എക്സ്പീരിയൻസ് കൊണ്ടായിരിക്കാം ഞാൻ മിനിമൽ ആയിട്ടാണ് ഇപ്പോൾ പാക്ക് ചെയ്യാറ്. അതുകൊണ്ട് തന്നെ കുറച്ച് സാധനങ്ങളുള്ളൂ. വലിയ ബാഗാണ് എനിക്കറിയാം, ബട്ട് സ്റ്റിൽ നമുക്കിപ്പോൾ ഒരു സൈറ്റ് സീയിങ്ങിനോ അങ്ങനെ ടൂറിസ്റ്റ് ആയിട്ട് നമ്മൾ പോകുമ്പോൾ എത്ര സാധനങ്ങൾ വേണം. അപ്പോൾ ഏറ്റവും മിനിമൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ ക്യാരി ചെയ്യാറ്. എനിക്ക് തോന്നുന്നത് കുറച്ചൊരു യൂസ്ഫുൾ വീഡിയോയും കൂടി ആയിരിക്കും നിങ്ങൾക്ക് ഒരു ടിപ്സ് കിട്ടാൻ എന്തൊക്കെയാണ് നമുക്ക് എസെൻഷ്യൽ ആയിട്ട് പാക്ക് ചെയ്യാൻ പറ്റുക. അപ്പോൾ വീഡിയോയ്ക്ക് കിടക്കുന്നതിന് മുന്നേറ്റ് പുതിയതായിട്ട് നമ്മുടെ ചാനൽ വന്നിട്ടുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാവുമ്പോൾ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ നമർത്താം. വാട്സ് ഇൻ മൈ ബാഗ് ചാലഞ്ച് സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ബാഗിനെ പറ്റി പറയാം. ഇത് കപ്രീസിയുടെ ബാഗാണ്, റീസെന്റ് പർച്ചേസ് ആണ് കേട്ടോ. അധികം ആയിട്ടില്ല ഞാൻ വാങ്ങിച്ചിട്ട്, കാരണം കുറെ കാലമായി ഞാനൊരു ബാഗും കൂടെ വാങ്ങണമെന്ന് വിചാരിക്കും. ലൈക്ക് ഒരു വലിയ ബാഗ്, കാരണം സാധനങ്ങൾ വെക്കാൻ സ്ഥലമല്ലേ. അതുകൊണ്ട് അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം എന്തൊക്കെയാണ് എന്റെ ബാഗിൽ ഉള്ളത് എന്ന്. മെയിൻ അറ ആദ്യം നിറക്കണോ സൈഡ് അറ ആദ്യം നിറക്കണോ? ഐ തിങ്ക് സൈഡ് അറ ആദ്യം നിറക്കാം അല്ലേ. ഈ ഒരു അറയിൽ എന്താണെന്നുള്ളത് ആദ്യം കാണിച്ചാലാം. ഫസ്റ്റ് എനിക്ക് കിട്ടുന്നത് ഒരു മാസ്ക് ആണ്. ഞാൻ ഒരു എക്സ്ട്രാ മാസ്ക് വെക്കാറുണ്ട് എപ്പോഴും ബാഗിൽ, കാരണം ഇൻ കേസ് നമ്മുടെ മാസ്ക് മിസ്സായി പോകുക എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഒരു എക്സ്ട്രാ മാസ്ക് ഉള്ളത് നല്ലതാണല്ലോ. പിന്നെ ഇങ്ങനത്തെ കുറെ സാധനം കിട്ടിട്ടോ എൻ്റെ ബാഗിൽ നിന്ന്. ഇതൊരു പോക്കറ്റ് പെർഫ്യൂമാണ്. ഞാൻ പോക്കറ്റ് പെർഫ്യൂമിൻ്റെ ഭയങ്കര ഫാനാണ്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടല്ലോ നിങ്ങളോട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പോക്കറ്റ് പെർഫ്യൂം. ഇത് യാർഡ്ലി ലണ്ടൻ്റെ കൺട്രി ബ്രീസ് എന്ന് പറഞ്ഞിട്ടുള്ള പോക്കറ്റ് കോമ്പാക്ട് പെർഫ്യൂമാണ്. അടിപൊളി മണമാണ്. ആൻഡ് എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു പെർഫ്യൂം. ഇങ്ങനത്തെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാങ്ങാറുണ്ട്. ആൻഡ് ബാഗിൽ ഇങ്ങനെ എന്താ പറയുക, ഇട്ടിട്ട് പോവാൻ നല്ല സുഖമാണല്ലോ. എന്നാൽ പെർഫ്യൂമിൻ്റെ പെർഫ്യൂമായി, അങ്ങനെ നല്ല സ്മെല്ലാണ്. ആൻഡ് പിന്നെ എന്തുള്ളത്, പിന്നെ ഒരു ച്യൂയിങ്കം ഉണ്ട്. പിന്നെ എൻ്റെ ഒരു ഇത് ഞാൻ മൂക്കുത്തി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇട്ടിരിക്കണ മൂക്കുത്തി ഇപ്പോൾ വയനാട്ടിക്ക് വരുന്ന വഴി വാങ്ങിച്ചാണ്. കാണാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിക്കണു. ഒരു ട്രയാങ്കിൾ ഷേപ്പ്, ഇത് ഗോൾഡൻ ആണ്. ഇതിൻ്റെ സിൽവറും ഉണ്ട്. പിന്നെ ഒരു സ്റ്റെഡും വാങ്ങിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് മൂക്കുത്തി ഞാൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. പെട്ടെന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ഈ അറയിലിട്ടതാണ്. പിന്നെ എൻ്റെ ക്യാമറയുടെ ബാറ്ററീസ് ഞാൻ ഇതിലിട്ടിട്ടുണ്ട്. പിന്നെ എന്താ ഉള്ളത്, പിന്നെ കുറച്ച് ക്യാഷ് ഉണ്ട്. നമുക്ക് പെട്ടെന്ന് ആവശ്യം വന്നു കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ട്. കൂടുതൽ ഞാൻ അങ്ങനെ ക്യാഷ് ക്യാരി ചെയ്യാറില്ല, ഞാൻ കാർഡാണ് ക്യാരി ചെയ്യാറ്. എന്നാലും ചുമ്മാ ഇപ്രാവശ്യം ഞാൻ ക്യാഷ് വെച്ചു, ജസ്റ്റ് ഇൻ കേസ് എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ തോന്നിക്കഴിഞ്ഞാൽ എടുക്കാൻ വേണ്ടിയിട്ട്, ഈസി ആയിട്ട് എടുക്കാൻ. ലൈക്ക് ലോക്കൽ ഷോപ്സിലൊന്നും കാർഡ് സ്വൈപ്പിംഗ് ഉണ്ടാവണമെന്നില്ലല്ലോ. അതുകൊണ്ട് ഓക്കെ, ഇത് നമുക്ക് നമ്മുടെ മെയിൻ അറയിൽ എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. ഓൾറൈറ്റ്, ഫസ്റ്റ് തിങ്സ് ഫസ്റ്റ്, സാനിറ്റൈസർ. ദിസ് ഇസ് എ മസ്റ്റ്. എനിക്കറിയാം ഇത് വലിയൊരു കുപ്പിയാണെന്ന്. പക്ഷേ എൻ്റെ ഒരു സാധാരണ ചെറിയ മാമാവർത്തിൻ്റെ കുപ്പിയാണ് ഞാൻ എടുക്കാറ്. അതൊരു ഇതെല്ലാം തീർന്നു. അവരൊക്കെ ഒരു 25 ബോട്ടിൽ അന്ന് സെൻഡ് ചെയ്തുതന്നിട്ടുണ്ടായിരുന്നു. ഞാൻ പലർക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു, ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ. അതും അതുപോലെ തന്നെ എൻ്റെ ഉണ്ടായിരുന്നതും ഫുൾ തീർന്നു. അപ്പോൾ ഇപ്പോൾ ഞാൻ സാവ്ലോണിൻ്റെ ഈ ഒരു എന്താ പറയുക സാനിറ്റൈസറാണ് യൂസ് ചെയ്യുന്നത്. ആൻഡ് ഇത് കുറച്ച് വലുപ്പം കൂടുതലാണ്, ബട്ട് സ്റ്റിൽ എന്താ പറയുക അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ കുറേ ദിവസത്തേക്ക് ഉണ്ടാവും. അതിൻ്റെ രണ്ട് മൂന്ന് കുപ്പി ഉണ്ട് കേട്ടോ എൻ്റെ. അപ്പോൾ ഇപ്പോൾ പറഞ്ഞാണ് ഞാൻ ഇതിൽ വെച്ചിരിക്കുന്നത്. സാനിറ്റൈസർ ഇസ് എ മസ്റ്റ്. ആൻഡ് ദെൻ ആക്ച്വലി എൻ്റെ രണ്ട് മാസ്കുകളും കൂടി ഉണ്ട്. ഇത് പൊട്ടിക്കാത്ത പാക്കറ്റ്സ് ആണ്. അപ്പോൾ ഞാൻ ഈ ട്രാവൽ വരാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്തപ്പോൾ ഈ മാസ്ക് വേറെ എവിടെ ഇടേണ്ട വെച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ബാഗിൽ തന്നെ ഇട്ടാണ്. ഇത് പൊട്ടിക്കാത്ത കവറുകളാണ്. ഇത് 50 രൂപയാണ് കേട്ടോ. ഓട്ടോൻ്റെ ആണിത്. ഓട്ടോയുടെ ചേട്ടന് ഷർട്ട് എടുക്കാൻ പോയപ്പോൾ ഞങ്ങൾ അവിടെ കണ്ടപ്പോൾ ചുമ്മാ വാങ്ങിച്ചതാണ്. വലിയ കാര്യമൊന്നുമില്ല, പക്ഷെ കുഴപ്പമില്ല, നല്ല മാസ്കാണ്. കളേഡായിട്ടുള്ള മാസ്കാണ്. എന്താ റെഡും ഒരെണ്ണം ഗ്രീനും പിന്നെ ഒരു ബ്ലൂവും കൂടി ഉണ്ടായിരുന്നു. ബ്ലൂ വീട്ടിലാണ്. പിന്നെ ഉള്ളത് പിന്നെ എൻ്റെ ക്യാമറയുടെ ട്രൈപോഡ് ഉണ്ട്. അത് എന്താ പറയുക, ഈ ക്യാമറയിലാണ് ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നത് ഫുള്ള്. അപ്പോൾ ഇതിലായിരുന്നു അത് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വേറൊരു ട്രൈപോഡിലേക്ക് വെച്ചിരിക്കുകയാണ് ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അത് ക്യാമറ അടക്കം ഞാൻ ഇതിലെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതും കൊള്ളും ഇതിൽ. പിന്നെ എൻ്റെ ചീർപ്പ്, ഒബ്വിയസ്ലി കോമ്പ്. ഓക്കെ, എന്തായാലും കൈ കിട്ടിയതാണ് വിചാരിച്ചു. പിന്നെന്താ ഉള്ളത്, പിന്നെ എൻ്റെ ഫോണുണ്ട്. എൻ്റെ പുതിയ ഐഫോൺ 12 പ്രോ മാക്സ്. എന്ത് പുതിയത് വാങ്ങിച്ചത് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവല്ലോ. ഞാൻ ഒരു ഒന്നൊന്നര മാസം മുന്നേ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് വാങ്ങിച്ചു എന്ന് പറഞ്ഞിട്ട്. സോ പിന്നെ എൻ്റെ സൺഗ്ലാസ് ഉണ്ട്. ഇത് പുതിയ സൺഗ്ലാസ് ആണ്. ഇത് ഞാൻ കോഴിക്കോട് പോയപ്പോൾ അവിടുത്തെ ഷോപ്പേഴ്സ് സ്റ്റോപ്പ്, ഹൈലൈറ്റ് മോളില്ലേ, അവിടുത്തെ ഷോപ്പേഴ്സ് സ്റ്റോപ്പിൽ നിന്ന് വാങ്ങിച്ചതാണ്. പോലീസിൻ്റെ സൺഗ്ലാസ്. അയ്യോക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, നല്ല സൺഗ്ലാസ് ആണ്. ആണോ, അടിപൊളി സൺഗ്ലാസ് ആണ്.
ഇതിന്റെ പാക്കേജിങ് എനിക്ക് നല്ല ആക്ച്വലി വലുതാണ് പാക്കേജിങ് ലൈക്ക് നമുക്കൊരു കുഞ്ഞി ക്ലച്ചിലൊന്നും കൊള്ളില്ല പക്ഷെ സ്റ്റിൽ എനിക്ക് ഇങ്ങനത്തെ ബാഗ്സിൽ ഇടാൻ സുഖമാണ് അപ്പം വേറെ സ്ക്രാച്ചും കാര്യങ്ങളൊന്നും വരില്ല സേഫ് ആയിട്ട് ഇരുന്നോളും നല്ല സ്റ്റാൻഡേർഡ് പാക്കേജിങ് ആണ് സോഫ്റ്റ് ആണ് ആ പിന്നെ എൻ്റെ ഞാൻ ആക്ച്വലി കുഞ്ഞു വാട്ടർ ബോട്ടിൽസ് വെക്കാറുണ്ട് കേട്ടോ പക്ഷെ ഇപ്രാവശ്യം ഞാൻ അങ്ങനത്തെ ഒന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല അപ്പൊ ഇത് ഞങ്ങൾ അവിടുന്ന് ഒരു ഇളനീരിന്റെ നീലയോ എന്താണ് പേര് പറഞ്ഞ നീര എന്ന് പറഞ്ഞിട്ട് കോക്കനട്ട് വാട്ടർ അത് വാങ്ങിച്ചായിരുന്നു പക്ഷെ ആക്ച്വലി ഫ്ലോപ്പായി പോയി ഒരു ടേസ്റ്റും ഇല്ല ഭയങ്കര കേടായ പോലത്തെ ഒരു ടേസ്റ്റാണ് ഇത് ഞങ്ങൾ ആ ബാണാസുര ഡാമിന്ന് വാങ്ങിച്ചാണ് കേട്ടോ അപ്പൊ ഇതുപോലത്തെ ഒരു വെള്ളം കുപ്പി ഞാൻ സാധാരണ വെക്കാറുണ്ട് ബാഗ്സിൽ ഞാൻ കാറിൽ ഓൾറെഡി വെള്ളം ഇരിക്കുന്നുണ്ട് അത് തന്നെ ഞാൻ ബാഗിൽ എക്സ്ട്രാ വെച്ചില്ല അപ്പൊ അവിടുന്ന് ഇത് വാങ്ങിച്ചിട്ട് ബാഗിലിട്ടു പിന്നെ അഗൈൻ കുറച്ച് ഇങ്ങനത്തെ ച്യൂയിങ്കം ച്യൂയിങ്കം ഞങ്ങളിങ്ങനെ വാങ്ങിക്കും എസ്പെഷ്യലി ഇങ്ങനെ ഹിൽ സ്റ്റേഷൻ കൈൻഡ് ഓഫ് സ്ഥലത്തൊക്കെ വന്ന് നിൽക്കുമ്പോൾ ചെവി അടയാൻ ചാൻസ് ഉണ്ടല്ലോ അപ്പൊ ച്യൂയിങ്കം ചതച്ചു കഴിഞ്ഞാൽ നല്ലതാണ് അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ ച്യൂയിങ്കംസ് കുറച്ച് സ്റ്റോക്ക് ചെയ്യാറുണ്ട് എപ്പോഴും ആ പിന്നെ അങ്ങനെ ഒരു ഡബ്ബയുണ്ട് ഇത് കഴിഞ്ഞ ഇതിലും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ചിലപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനത്തെ ഒരു കുഞ്ഞി പെട്ടിയിൽ എൻ്റെ ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള ഇപ്പോൾ ഈ കമ്മലൊക്കെ ഞാൻ ഇതിലാണ് ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നത് അതുപോലെ ഇങ്ങനെ ഒരു സിമ്പിൾ മാല കുഞ്ഞി സ്റ്റെഡ് കമ്മൽ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇതിലിട്ട് വെക്കും അപ്പോൾ പെട്ടെന്ന് ഞാനിപ്പോൾ കമ്മലിടാൻ മറന്നു പോയി അങ്ങനെ ഉണ്ടാവാറുണ്ട് അതുകൊണ്ടാണ് അപ്പോൾ കമ്മലിടാൻ മറന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു ഡബ്ബയിൽ നിന്ന് ബാക്കപ്പ് ഉണ്ടല്ലോ മാലയും മാലയ്ക്ക് മാലയുണ്ട് അപ്പം അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഇട്ടേക്കാനാണ് ഈ ഡബ്ബ അല്ലെങ്കിൽ എന്തെങ്കിലും എസെൻഷ്യൽ ആയിട്ടുള്ള കുഞ്ഞു സാധനങ്ങൾ മൂക്കുത്തി അതൊക്കെ ഇപ്പം ഇപ്പം ഞാൻ ഇതിലാണ് വെച്ചിരിക്കണേ ബട്ട് ഞാൻ ഇപ്പം ട്രാൻസ്ഫർ ചെയ്യുന്നില്ല പക്ഷേ അങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു എസെൻഷ്യൽ സാധനങ്ങളൊക്കെയാണ് ഇങ്ങനെ ഒരു ഡബ്ബ നമ്മുടെ ഉള്ളത് വളരെ നല്ലതാണ് എസ്പെഷ്യലി ഗേൾസിന് അത് ഭയങ്കര ഉപകാരമാണ് പിന്നെ ഇങ്ങനെ ഒരു ടിഷ്യൂ ഉണ്ട് അത് ഞാൻ എപ്പോഴും വെക്കാറുണ്ട് ഞാൻ പണ്ടൊക്കെ ഫേസ് വൈപ്പായിരുന്നു വെക്കാറ് പക്ഷെ നോർമലി ഞാൻ മേക്കപ്പ് ചെയ്തിട്ടാണ് പോവുക അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഞാൻ തേക്കും മുഖത്ത് അപ്പം അത് മായ്ച്ചു കളയാൻ ഉദ്ദേശിക്കുന്നുണ്ടാവില്ലല്ലോ നമ്മൾ ലൈക്ക് പുറത്ത് പോകുമ്പോൾ അപ്പം അതുകൊണ്ട് ഫേസ് വൈപ്പ് വെക്കുന്നതിൽ വല്ല അർത്ഥമൊന്നുമില്ല അപ്പം ഞാൻ ഇങ്ങനത്തെ ടിഷ്യൂ ആണ് കൂടുതലും വെക്കുക ഇപ്പോൾ ഇത് പ്രീമിയറിൻ്റെ ടിഷ്യൂ ആണ് കുഞ്ഞി ടിഷ്യൂ ആണ് അതിന് എത്ര രൂപയാണ് 15 രൂപ ഉള്ളു കൊണ്ടോ നല്ല അടിപൊളി ടിഷ്യൂ സോഫ്റ്റ് ടിഷ്യൂ ആണ് അപ്പോൾ ഫേസ് തുടക്കണമെങ്കിൽ അതും തുടയ്ക്കാം അതല്ലെങ്കിൽ കൈ തുടയ്ക്കാനോ എന്തിനു വേണമെങ്കിലും യൂസ് ചെയ്യാം നമുക്ക് എപ്പോഴും ആവശ്യം വരും ടിഷ്യൂ ടിഷ്യൂ ഒരു അത്യാവശ്യമായിട്ടുള്ളൊരു സാധനം തന്നെയാണ് പിന്നെ ഒരു കുഞ്ഞി ഇത് നമ്മുടെ ഉള്ളത് നല്ലതാണ് അത് വെക്കാൻ ഇതിലെ അറയൊക്കെ ഉണ്ട് കേട്ടോ ഭയങ്കര ഉപകാരമാണ് കണ്ടോ പിന്നെ ഇപ്പുറത്തെ സൈഡിൽ എൻ്റെ കാർഡ്സാണ് ഞാൻ എൻ്റെ പേഴ്സ് സാധനം വെക്കാറുണ്ട് ലൈക്ക് വാളറ്റ് വെക്കാറുണ്ട് പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾക്ക് വാളറ്റ് അങ്ങനെ വെക്കാറില്ല കാരണം വാളറ്റിൽ മെയിനായിട്ട് കാർഡ്സ് ആണ് ഉള്ളത് പിന്നെ ഐഡൻറ്റിറ്റി കാർഡൊക്കെ ഞാൻ ചേട്ടൻ്റെ എല്ലാം കൊടുക്കാറ് ഞാനങ്ങനെ കയ്യിൽ പിടിച്ച് നടക്കാറില്ല ലൈക്ക് ഞങ്ങൾ ഒരുമിച്ച് പോകുമ്പോൾ അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ATM കാർഡ്സ് അങ്ങനത്തെ കാർഡ്സൊക്കെ ഇതിലാണ് വെക്കുക പിന്നെ എക്സ്ട്രാ ഇങ്ങനത്തെ രണ്ട് ഹൂപ്സ് ഞാൻ ഇതിൽ വെക്കും മറ്റേ ഡബയിൽ കൊള്ളാത്ത ടൈപ്പ് ഹൂപ്സ് അതിനും ഇങ്ങനെ ഒരു അറയുണ്ട് ഈ സൈഡിൽ ഉണ്ടോ അപ്പോൾ ഈസി ആയിട്ട് ഇങ്ങനെ വെക്കാം നമുക്ക് പെട്ടെന്ന് ആക്സസ് ചെയ്യാൻ പറ്റും ആൻഡ് യാ ബേസിക്കലി ഇത്രേ ഉള്ളൂ ഇല്ല കഴിഞ്ഞിട്ടില്ല അല്ല അഗൈൻ രണ്ട് ഹൂപ്സ് ഞാൻ ഹൂപ്സ് എപ്പോഴും ഇങ്ങനെ ക്യാരി ചെയ്യും കാരണം എനിക്ക് ഏറ്റവും അധികം ഈസി ആയിട്ട് ഇടാൻ പറ്റിയ പിന്നെ എനിക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കൈൻഡ് ഓഫ് കമ്മലാണ് ഹൂപ്സ് അപ്പോൾ അതുകൊണ്ട് ഞാൻ എപ്പോഴും പല ടൈപ്പ് ഹൂപ്സ് സ്റ്റോക്ക് ചെയ്യാറുണ്ട് പിന്നെ ഇങ്ങനെ ഒരു ബണ്ണ് ലൈക്ക് മുടി കെട്ടുന്ന ഒരു ബണ്ണ് പിന്നെ എൻ്റെ ഹെഡ്സെറ്റ് ആക്ച്വലി വെച്ചിട്ട് ഒരു കാര്യമില്ല ഇത് സിലിക്കൺ ജെല്ല് ഇത് ഞാനിതുവരെ കളഞ്ഞിട്ടില്ല അല്ലേ അടിപൊളി അപ്പം എന്താ പറയുക ഹെഡ്സെറ്റ് ഈ ഹെഡ്സെറ്റ് ആക്ച്വലി കാര്യമില്ല കാരണം എൻ്റെ ഐഫോണിൽ ഇത് കുത്താൻ പറ്റില്ല പക്ഷെ ഞാനിതിങ്ങനെ ലാപ്പിലൊക്കെ കുത്താൻ പറ്റും അപ്പോൾ ലാപ്പിൽ കുത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഇട്ടിട്ടുണ്ടായിരുന്നത് ഞാൻ ഇതിലാണ് ഇട്ട് വെച്ചിരിക്കണത് അതിൽ കുത്താൻ പറ്റിയത് വാങ്ങണം പിന്നെ പിന്നെ കുറച്ച് ലിപ്സ്റ്റിക്സ് സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഇതിൽ ക്രീമി മാച്ച് ഒരു റെഡും ഒരു ന്യൂട്ട് ഷെയ്ഡും വേണമല്ലോ അത് പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ പിന്നെ ഒരു ലിപ്ബാം ഈ ഒരു ലിപ്ബാമാണ് ഞാനിപ്പോൾ യൂസ് ചെയ്യണത് നമ്മുടെ മിലാനിയുടെ കീപ്പ് ഇറ്റ് സ്വീറ്റ് ലിപ് സ്ക്രബ് അപ്പോൾ അതും ഞാൻ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് ഹലോ ഐ തിങ്ക് കഴിഞ്ഞു കേട്ടോ കഴിഞ്ഞിട്ടില്ല ഇനി സൈഡിലെ ഇതിലിഷ്ടം പോലെ അറകളാണ് കേട്ടോ കണ്ടോ അടിപൊളി ബാഗാണ് ഇതിന് 5000 സംതിങ് ആണ് പക്ഷെ നിങ്ങൾക്ക് ഓഫറൊക്കെ പോകുന്ന സമയത്ത് വാങ്ങിച്ചു കഴിഞ്ഞാൽ നല്ല വില കുറവിന് കിട്ടും അപ്പോൾ എന്താ പറയുക എന്തായാലും പറ്റുകയാണെങ്കിൽ വാങ്ങാം പിന്നെ യാഡ്ലിയുടെ ഒരു പോക്കറ്റ് പെർഫ്യൂം ഉണ്ട് ഇത് ചേട്ടൻ്റെയാണ് ഞാൻ ഇപ്പോൾ പോക്കറ്റ് പെർഫ്യൂം വാങ്ങിക്കുമ്പോൾ അപ്പോൾ ചേട്ടനും വാങ്ങും ലൈക്ക് നമ്മൾ ഒരുമിച്ചാണ് എടുക്കുക അപ്പോൾ ഇത് ചേട്ടൻ്റെയാണ് ജെൻറ്റിൽമെൻ എന്ന് പറഞ്ഞിട്ടുള്ള പിന്നെ വേറൊരു ലിപ്ബാം കൂടി ഉണ്ട് ഇത് ക്ലിനിക്കിൻ്റെ ചബ്ബി സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഷെയ്ഡ് ക്യാരമല്ലോ അങ്ങനെ എന്തോ ഒരു ഷെയ്ഡാണ് കേട്ടോ കർവിയസ്റ്റ് ക്യാരമൽ 01 ഇത് വേറെ ന്യൂഡായിട്ടുള്ളൊരു ഷെയ്ഡാണ് അപ്പോൾ ഞാൻ അത്രയൊന്നും ഇടാറില്ല എന്താ വല്ലപ്പോഴൊക്കെ ഇടാറുള്ളൂ ഇത് അത്ര എനിക്ക് ഇഷ്ടമല്ല എൻ്റെ ഫോമിൽ കുഴപ്പമില്ല പിന്നെ മാക്കിൻ്റെ ഓ മാൻഡറിൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡുണ്ട് ഒരു പിങ്ക് ഇത് പെട്ടെന്ന് അത്യാവശ്യമൊക്കെ വരുമ്പോൾ ഇടാൻ
കണ്ണാടി പോലെ നോക്കാണ്ടിടാൻ പറ്റിയ ഒരു ലിപ്സ്റ്റിക് ആണ്. പിന്നെ നമ്മുടെ മിലാനിയുടെ ബേബ് അലേർട്ട്, ബേബ് അലേർട്ട് അല്ലല്ലോ, ബേബ് 23 ആ ഒരു ലിപ്സ്റ്റിക് ഉണ്ട്, അമോർ മാറ്റ് ലിപ്സ്റ്റിക്കിലെ. ഇതും ഞാൻ ഇതിൽ വെക്കാറുണ്ട്. ഇതൊക്കെ എനിക്ക് എന്താ പറയാ, ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള, എനിക്ക് മാച്ച് ആയിട്ടുള്ള ഒരു ഷെയ്ഡ്സ് ആണ്. അപ്പം അതുകൊണ്ട് പിന്നെ എസെൻഷ്യൽ പി സേഫ്, ഇത് നിങ്ങൾക്ക് അറിയാം ടോയ്ലറ്റ് സാനിറ്റൈസർ ആണ്. ഇത് ഞാൻ എപ്പോഴും കാരി ചെയ്യാറുണ്ട്, ഞാൻ യൂസ് ചെയ്യാറുണ്ട് ലൈക്ക് പബ്ലിക് ടോയ്ലറ്റ്സിൽ പോകുമ്പോൾ. എന്തായാലും ഇങ്ങനത്തെ ഒരു സാധനം ഗേൾസ് വാങ്ങണത് വളരെ നല്ലതാണ്, ഇൻഫെക്ഷൻസ് ഒക്കെ വരാതിരിക്കാൻ വളരെ നല്ലതാണ് പി സേഫ്. ഇത് ഹാഡ്രോ ടോയ്ലറ്റ് സീറ്റ് സാനിറ്റൈസർ ആണ് കേട്ടോ. പി സേഫും ഉണ്ട് എൻ്റെ, പല ബ്രാൻഡ്സ് ഉണ്ട്. ഈ ബ്രാൻഡാണ് ഇപ്പോൾ ഞാൻ ഒരെണ്ണമുള്ളത് എൻ്റെ, മറ്റേത് വീട്ടിലാണെന്ന് തോന്നുന്നു. മാറി മാറി യൂസ് ചെയ്യും അങ്ങനെ. പിന്നെ ഇതിൻ്റെ ഉള്ളിലൊരു 20 രൂപ ഇരിക്കുന്നുണ്ടല്ലോ, 30 രൂപ ഉണ്ട്. പിന്നെ ഒരു ബോഡി മിസ്റ്റ്, ഇതും എനിക്ക് ഈ അടുത്ത് പ്ലമ്മ് സെൻഡ് ചെയ്ത് തന്നിട്ടുള്ളതായിരുന്നു, ഫ്രീ ഇട്ടിയതായിരുന്നു. ബോഡി മിസ്റ്റ് ഹവായിയൻ റൂമ്പ. അപ്പം ഞാൻ പെർഫ്യൂമുകളുടെയും മിസ്റ്റുകളുടെയും ആളാണ്, വെറുതെ ഇരിക്കുമ്പോൾ എനിക്കിങ്ങനെ പെർഫ്യൂം അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അമേസിങ് സ്മെൽ. അപ്പം അതുകൊണ്ട് അതുണ്ട്. ആൻഡ് യോ, അത്രേ ഉള്ളൂ ബേസിക്കലി. അപ്പൊ അതാണ് വാട്സ് ഇൻ മൈ ബാഗ് 2021 എഡിഷൻ. ആൻഡ് എനിക്ക് ഈ ബാഗ് ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ, ബൈ ദ വേ. നല്ല വലിയ ബാഗാണ്, പക്ഷെ ഭയങ്കര കംഫർട്ടബിൾ ആണ്. ആൻഡ് ഈ കളറ് ഭയങ്കര സ്റ്റൈലിഷ് കളറാണ് കണ്ടോ, ഒരു ന്യൂട്രൽ കളറാണ്. സോ അത്ര ഉള്ളൂ വാട്സ് ഇൻ മൈ ബാഗ്. ഇപ്രാവശ്യത്തെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വിചാരിക്കണ ഈ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിട്ടുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം തന്നെ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ അമർത്താ. ഇന്നൊക്കെ വാട്സ് ഇൻ മൈ ഫോൺ പറ്റുകയാണെങ്കിൽ ചെയ്യാം, ഇല്ലെങ്കിൽ വീട്ടിലെത്തിയിട്ട്. അപ്പം അത് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക താഴെ. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഓക്കെ, ടിൽ ദെൻ ടേക്ക് കെയർ.